നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. ഇന്ന് 2024 മാർച്ച് മാസം 8-ാം തീയതി 1199-ാം ആണ്ട് കുംഭമാസം 24-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ഇതൊക്കെ ശുഭപ്രദമായ അവസ്ഥയ്ക്ക് ഇടവരുന്ന ദിവസമാണ്. അതിലുപരി ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഏറ്റവും ഭക്തി നിർഭരമായ ഒരു ദിവസമാണ് ശിവരാത്രി ദിവസം. ശിവരാത്രി വ്രതത്തിന് തന്നെ വളരെ പ്രാധാന്യമുണ്ട്. ശരിക്ക് ഒരു ദിവസം മാത്രമേ മഹാദേവൻ ഉറക്കത്തിലേക്ക് പോവുകയും അന്ന് എല്ലാവരും ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ഐതിഹ്യങ്ങൾ ഒരുപാട് ഉണ്ട്. ഭഗവാൻ കാളകൂട വിഷം കഴിച്ച് ബോധരഹിതനായിരിക്കുന്ന ദിവസവും കൂടിയായിരുന്നു ശിവരാത്രി എന്നും പറയപ്പെടുന്നു. എന്തായാലും ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ശിവരാത്രി വ്രതം നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വർഷം അവരുടെ കഷ്ടതകളെല്ലാം മാറി അടുത്ത ശിവരാത്രി വരെ അവർക്ക് അത്രയ്ക്ക് പോസിറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അതിന് സംശയം വേണ്ട. അത് ശിവരാത്രി വ്രതം നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് യഥാവിധി വ്രതം നോക്കി പോകുന്നവർക്ക് ഭാഗ്യദായകമായ ഒരു വർഷമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതിന് സംശയം വേണ്ട. ഞാൻ ശിവരാത്രിയെക്കുറിച്ച് കൂടുതലായി പറഞ്ഞു പോകുന്നില്ല. ഇന്ന് നക്ഷത്രവും ദിവസവും അനുകൂലമാണ്. ശുക്രൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച. ഇപ്പോൾ വെള്ളി എന്ന് പറയുമ്പോൾ എല്ലാവരും നിസ്സാരമായി കാണുമെങ്കിലും അസുരഗുരുവായ ശുക്രാചാര്യരുടെ ദിവസമാണ് ശരിക്കും വെള്ളിയാഴ്ച. ഏറ്റവും സന്തോഷപ്രദമായ അവസ്ഥകൾ ഉണ്ടാവുന്ന ഒരു ദിവസവും കൂടിയാണ് വെള്ളിയാഴ്ച എന്നറിയുക. ദേവ ഗുരുവായ ബൃഹസ്പതിയെപ്പോലെ തന്നെ വളരെ വേഴം കഴിഞ്ഞാൽ വേഴൻ്റെ മുക്കാൽ ഭാഗം ബലമുള്ള ആളാണ് ശുക്രാചാര്യർ. ക്ഷിപ്രപ്രസാദിയാണ് ശുക്രാചാര്യർ. എല്ലാം പെട്ടെന്ന് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ തമാശയ്ക്കെങ്കിലും പറയും അവനിപ്പോൾ ശുക്രദശ. ശുക്രദശയിൽ എല്ലാവിധ സൗഭാഗ്യത്തെയും അവർക്ക് പ്രദാനം ചെയ്ത് കൊടുക്കും. അത്ര നല്ല ദിവസമാണ് ഇന്ന് വെള്ളിയാഴ്ച. അതുപോലെ നക്ഷത്രം തിരുവോണ നക്ഷത്രം, ശിവരാത്രി ഇവയെല്ലാം കൂടി ഒത്തു വന്നിരിക്കുന്ന ദിവസമാണ്. ഇന്ന് ശരിക്ക് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, ഒരു വർഷത്തെ ഫലത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇന്ന് ബർത്ത്ഡേയും കൂടി വന്നിട്ടുള്ളവർക്ക് ഒരു വാർഷിക ഫലത്തെ ചിന്തിക്കുമ്പോൾ, അതായത് കുംഭമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിന് ജനിച്ചവർക്ക് ഇന്ന് അവരുടെ ബർത്ത്ഡേയാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം ഭാഗ്യദായകമായ അവസ്ഥകൾ വന്നു ചേരും. ശുക്രൻ മംഗല്യകാരകത്വം വഹിച്ച ഗ്രഹമാണ്. വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. അതുപോലെ മക്കളുടെ വിവാഹമൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ശിവരാത്രി വ്രതത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിർബന്ധമായും വെള്ളിയാഴ്ച ദിവസം തന്നെ ശിവരാത്രിയും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് നിശ്ചയമായും നിങ്ങൾ ആഗ്രഹ നിവൃത്തി ഉണ്ടാവും. അതുപോലെ വിവാഹ ജീവിതത്തിൽ തന്നെ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു പോകുന്നവർ, കാര്യങ്ങളൊന്നും ഭംഗിയാവാതെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട് പോകുന്നവർക്കും ഈ ബർത്ത്ഡേ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെല്ലാം
ശാശ്വത പരിഹാരം ഉണ്ടാവും. അതുപോലെ ഇന്ന് എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലപ്രദമായ ഒരു ദിവസവും കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്ന് എന്ത് കാര്യത്തിന് വേണോ ഇറങ്ങാം. വിജയസാധ്യത ഉണ്ടാകുന്ന ദിവസം തന്നെയാണ്. അതിലുപരി ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ ശുക്രൻ്റെ ദേവതയായ ദുർഗാക്ഷേത്രത്തിൽ പോയി ദേവിക്ക് കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, അതുപോലെ പായസം, പട്ട് ചാർത്തുക, കുങ്കുമാഭിഷേകം ചെയ്യുക, ഇതൊക്കെ വളരെ ഭാഗ്യദായകമായ അവസ്ഥയ്ക്കിടവരും. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസവും എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ പോലും ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. വെള്ളിയാഴ്ചയാണ്, രാഹുകാല സമയം എന്നും കലണ്ടറിലിട്ടിരിക്കുന്ന രാഹുകാല സമയം നോക്കുമ്പോൾ മനസ്സിലാവും 10:30 മുതൽ 12 മണി വരെയാണ് രാഹുകാലം എന്ന് ഇട്ടിട്ടുണ്ട്. പക്ഷേ രാഹുകാല സമയം 10:30 ആരംഭിക്കുന്നത് 11:06 തൊട്ട് ആരംഭിക്കും. അത് 12:35 വരെ രാഹുകാല സമയമുണ്ട്. രാഹുകാലത്തിന് വളരെ പ്രാധാന്യം കൊടുക്കണം. കാരണം ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ, ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ രാഹുകാലം നോക്കി പോകുന്നത് നന്നായിരിക്കും. ഇപ്പോൾ 11:05 തൊട്ട് ശരിക്ക് 12:35 വരെ വരുന്ന 1.5 മണിക്കൂറാണ് രാഹുകാല സമയം. ഗുളികനും യമകണ്ഠനും നമുക്ക് ഈ ദിവസം നല്ല ദിവസമാണ്, ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ അനുകൂലപ്രദമായ ദിവസമാണ് എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ പോലും ഈ രണ്ട് സമയവും ഈ 3 മണിക്കൂർ നേരം 12 മണിക്കൂറുള്ളതിൽ നമുക്ക് ഒഴിച്ച് നിർത്തേണ്ട സമയമാണ്. അതിൽ പ്രധാനമായി ഗുളികകാല സമയം വരുന്നത് 8:08 തൊട്ട് 9:37 വരെ ഗുളികകാലവും 3:33 തൊട്ട് 5:03 വരെ യമകണ്ഠകാലവുമാണ്. ഇന്നും അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:18 തൊട്ട് 12:59 വരെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായ അഭിജിത്ത് മുഹൂർത്തം നിൽക്കുന്ന സമയമാണ്. ഈ സമയം നമുക്ക് ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങാം. നമുക്ക് മറ്റ് മുഹൂർത്തങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഈ സമയത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാം. കാരണം ഇന്ന് ദിവസം എല്ലാം അനുകൂലപ്രദമായതുകൊണ്ട് അഭിജിത്ത് മുഹൂർത്തം ഇന്നത്തെ ദിവസം നോക്കേണ്ടതില്ല. കാരണം അല്ലാത്ത തന്നെ നല്ല മുഹൂർത്ത രാശിയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് ശിവരാത്രി, അതുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഒരു ശിവക്ഷേത്രത്തിലെങ്കിലും കഴിയുമെങ്കിൽ ദർശനം ചെയ്യുക, പറ്റുമെങ്കിൽ ഇന്ന് വ്രതാനുഷ്ഠാനത്തോടു കൂടിയിരിക്കുക, ഇന്നത്തെ ദിവസം രാത്രി ഉറക്കമളയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഭാഗ്യദായകമായി തീരും, മന്ത്രജപത്തോടുകൂടി ഈ ദിവസം ചെലവഴിക്കുക. അപ്പോൾ മഹാദേവൻ്റെ മന്ത്രം ജപിച്ച് രാത്രി മൊത്തം കഴിയും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ ദുരിതവും ശമനം ഉണ്ടാവും എന്നുള്ളതിന് സംശയം വേണ്ട. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.